നമ്മൾ തയ്യാറാക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് കോഫിയായ ഡാൽഗോണ കോഫിയാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോഫിയാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കി എടുക്കേണ്ടതെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഒരു ബെലൈക്കൺ കൂടി കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷനിൽ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമേ പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ മിസ്സാവാതെ കിട്ടുള്ളൂ. ഒരു ബൗൾ എടുക്കുക. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടുകൊടുക്കാം. പിന്നെ വേണ്ടത് 2 ടേബിൾ സ്പൂൺ കോഫി പൗഡറും 2 ടേബിൾ സ്പൂൺ ചൂടുവെള്ളവുമാണ്. അതുകൂടി ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു ബീറ്റർ വെച്ചിട്ട് നല്ലോണം ബീറ്റ് ചെയ്തെടുക്കണം. നല്ല ക്രീമിയായി വരുന്നത് വരെ ഇത് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റർ ഇല്ലെങ്കിൽ വിസ്ക് വെച്ചിട്ടും ചെയ്തെടുക്കാം. പക്ഷെ വിസ്ക് വെച്ച് ചെയ്യുമ്പോൾ 10 മിനിറ്റ് കൂടുതൽ ബീറ്റ് ചെയ്യണം. ബീറ്റർ വെച്ച് ചെയ്യുമ്പോൾ ഒരു 4-5 മിനിറ്റ് ഹൈ സ്പീഡിൽ ബീറ്റ് ചെയ്താൽ നല്ല ക്രീമിയായി കിട്ടും. അങ്ങനെ കോഫി ഇതുപോലെ നല്ല ക്രീമിയായി വന്നിട്ടുണ്ട്. ഇനി എങ്ങനെയാണിത് സെറ്റ് ചെയ്യേണ്ടത് നോക്കാം. ഫസ്റ്റ് കുറച്ച് ഐസ് ക്യൂബ്സ് ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് പാൽ ആഡ് ചെയ്യാം. തിളപ്പിച്ച് ചൂടാറിയ പാലാണ് ഇതിലേക്ക് ആഡ് ചെയ്തത്. പിന്നെ പാലിൽ പഞ്ചസാര വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ എടുക്കുന്ന ഗ്ലാസിൻ്റെ 3/4 ഭാഗത്തിലും കൂടുതൽ പാൽ ഒഴിച്ചെടുക്കാം. ഇനി ഈ പാലിന് മുകളിലായിട്ട് കോഫി ക്രീം ഇട്ടുകൊടുക്കാം. ഇത് ചൂടുപാലും ചെയ്തെടുക്കാം കേട്ടോ. ചൂടാക്കിയ പാല് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചിട്ട് ഇതുപോലെ കോഫി ക്രീം ഇട്ടെടുത്താൽ മതി. അങ്ങനെ നമ്മുടെ ഡാൽഗോണ കോഫി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്ത് കുടിക്കുമ്പോൾ മധുരം കുറവാണെങ്കിൽ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ഷുഗർ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റി കോഫിയാണ്. ചൂടുള്ളത് കുടിക്കുന്നതിനേക്കാളും ടേസ്റ്റി ആയിട്ട് എനിക്ക് തോന്നിയത് തണുത്തത് കുടിക്കുമ്പോഴാണ്. അപ്പോൾ 2 മെത്തേഡിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.